മുംബൈ ആസ്ഥാനമായ സീഗൽ ഗ്രൂപ്പിന് കൊച്ചിയിൽ പുതിയ ഓഫീസ് സമുച്ചയം. ചലച്ചിത്ര നിർമ്മാതാവും മെഡിമിക്സ് മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ.A.V. അനൂപ് ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന സീഗൽ ഗ്രൂപ്പിന് ഇന്ത്യയിലും വിദേശത്തുമായി 15 ശാഖകളുണ്ട്. സ്ഥാപനം ഒട്ടനവധി അവാർഡുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 38 വർഷമായി മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പ്രമുഖമായ HR കൺസൾട്ടൻസി സ്ഥാപനമായ സീഗൽ ഗ്രൂപ്പിന്റെ പുതിയ ഓഫീസ് സമുച്ചയം AV ഗ്രൂപ്പ് മെഡിമിക്സ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ.A.V. അനൂപ് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. സിന്തറ്റിക് ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ബിജു ജേക്കബ് മുഖ്യ അതിഥിയായ ചടങ്ങിൽ ഇൻഡോ ഗൾഫ് ആൻഡ് മിഡിൽ ഈസ്റ്റ് ചേംബർ ഓഫ് കോമേഴ്സ് ചെയർമാൻ ഡോക്ടർ NM ഷറഫുദ്ദീൻ വിശിഷ്ട അതിഥിയായിരുന്നു. TJ വിനോദ് MLA, കർണാടക ഹൈക്കോർട്ട് ലിക്വിഡേറ്റർ CV സജീവൻ, സീഗൽ ഗ്രൂപ്പ് ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദനൻ, മുനിസിപ്പൽ കൌൺസിൽ പത്മജ S. മേനോൻ തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന സീഗൽ ഗ്രൂപ്പിന് ഇന്ത്യയിലും വിദേശത്തുമായി 15 ശാഖകളുണ്ട്. സ്ഥാപനം ഒട്ടനവധി അവാർഡുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്.